ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ചൊരു മോട്ടിവേഷൻ ഉണ്ട്, ഹെയർ കെയർ ഉണ്ട്, ക്ലീനിങ് ഉണ്ട്, ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ ഉണ്ട്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വീക്കെൻഡിലാണ് ഞാൻ എൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഒരു വീക്കെൻഡ് വാഷ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഈ ഒരു സൺഡേ ആണ് കേട്ടോ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വാഷ് ചെയ്ത് പുതിയൊരു ബെഡ്ഷീറ്റൊക്കെ വിരിക്കുമ്പോൾ തന്നെ നമ്മുടെ റൂമിന് വല്ലാത്തൊരു മാറ്റമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. ദോശ വല്ലപ്പോഴുമാണ്, വീക്കെൻഡിൽ മാത്രമാണ് ദോശ ഉണ്ടാക്കാറുള്ളത്. ഇപ്പം ഈ ഒരു സൺഡേ കൂടി ഒരു വീക്കെൻഡ് പോലെയാണ്, പാറുക്കുട്ടിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് പിന്നെ സൺഡേയും ദോശ തന്നെയായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കുന്ന കൂടെ തന്നെ തലേ ദിവസം കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളും ഒക്കെ എടുത്തു വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് മീൻ വറുക്കാനായിട്ട് മത്തിയാണ്, ചെറിയ കുഞ്ഞ് മത്തി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഡീഫ്രോസ്റ്റ് ആവാനായിട്ട് പുറത്തെടുത്ത് വെക്കുകയാണ്. പിന്നെ ഉപ്പേരി ആണെങ്കിലും വഴുതനയുണ്ട്, വഴുതനങ്ങ ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങ് പുറത്തേക്ക് വെക്കുകയാണ്. പിന്നെ ഏട്ടനും ഇന്ന് ലീവാണ്, അപ്പോൾ ഞാനും ഏട്ടനും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പാറുക്കുട്ടിക്കാണെങ്കിലും ദോശ കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീക്കെൻഡിലൊക്കെയാണ് ഞാനും ഏട്ടനും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറുള്ളത്. അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഏട്ടൻ ഓഫീസിൽ നിന്നും പിന്നെ ഏട്ടൻ പോയി കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ കഴിക്കാറുള്ളത്. അപ്പോൾ വീക്കെൻഡിലാണ് നമ്മൾ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക. അപ്പോൾ ഇനി ഉപ്പേരിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഹെയർ കെയർ ചെയ്തിട്ട് കുറേ നാളായി, അപ്പം വിൻ്ററൊക്കെ കഴിയാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും ഇന്ന് ഒരു ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓവനിൽ നമ്മുടെ ഓയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ ായിട്ട് വെക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേറെ ഹെയർ കെയർ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു വീക്കിലി വൺസ് എങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് ഹെയറിന് നല്ലതായിരിക്കും കേട്ടോ. ഇപ്പം ഹെയർ കെയർ ഒന്നും കാര്യമായിട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്, പിന്നെ താരനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ഹെയർ കെയർ ശരിക്കും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. അപ്പോൾ എന്തായാലും എണ്ണയൊക്കെ തേച്ച സ്ഥിതിക്ക് എന്തായാലും ഇനി ഒരു 30 മിനിറ്റെങ്കിലും അത് തലയിൽ വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു 30 മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന അത്ര ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ടൈമർ സെറ്റ് ചെയ്ത് വെക്കാണ് കേട്ടോ. ഇങ്ങനെ ടൈമർ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു 30 മിനിറ്റ് അതിന് വേണ്ടിയിട്ട് തന്നെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഫിഷും കൂടി ഫ്രൈ ചെയ്യാനായിട്ട് നമ്മുടെ എയർ ഫ്രയറിൽ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ അറിയില്ല എത്രത്തോളമാണ് ഒരു ദിവസം വൃത്തിയാക്കേണ്ടതെന്നുള്ളത്. പാറോ ആണെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എന്തായാലും ഇങ്ങനെ തന്നെ ആയിരിക്കും, എത്ര വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും വൃത്തിയാവില്ല വീട്. അപ്പോൾ ഓരോന്നായിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ കിടത്തിട്ട് ആകെ ഒരു കോലാഹലം തന്നെയായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ലഞ്ച് കഴിക്കുകയാണ്. സാമ്പാറുണ്ട്, ഉപ്പേരി ഉണ്ട്, പിന്നെ നല്ല വെളുത്തുള്ളി അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുണ്ട്, പിന്നെ കുഞ്ഞ് മത്തി ഉണ്ടായിരുന്നു, അതും കൂടി വറുത്തയാണ് കേട്ടോ. അപ്പോൾ എയർ ഫ്രയറിൽ വറുത്തേക്കുന്നതാണ്. അപ്പോൾ കണ്ടോ, എണ്ണയൊന്നും വേണ്ടെങ്കിലും നന്നായിട്ട് മൊരിഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ടേസ്റ്റിനൊന്നും ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പാറു ഉറങ്ങിണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് നേരം ഒന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അതിലേ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ വൈകുന്നേരമായിട്ട് വിളക്കൊക്കെ വെച്ച് ആ ഒരു സമയമാകുമ്പോഴേക്ക് വല്ലാത്തൊരു വിശപ്പായിരിക്കും. അപ്പോൾ അങ്ങനെ വിശക്കുന്ന സമയത്ത് ഞാനിങ്ങനെ സ്നാക്സ്, ബേക്കറി ഐറ്റംസൊക്കെ മാക്സിമം കഴിക്കുന്നത് ഒഴിവാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോബസ്റ്റ പഴം കഴിക്കുകയാണെങ്കിൽ നമ്മളെ വയറ് പെട്ടെന്ന് തന്നെ ഫില്ലാവുകയും ചെയ്യും. പിന്നെ എന്താ പറയുക, കുഴപ്പമൊന്നുമില്ലല്ലോ, ആ ഒരു ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണല്ലോ. അപ്പോൾ പാറക്കുട്ടി അപ്പോഴും എഴുന്നേറ്റിട്ടില്ല. ഞാൻ വിചാരിച്ചു ഏതായാലും ഫെബ്രുവരി കഴിയുകയാണ്, അപ്പം ഇനി ഒരു മാർച്ച് മാസത്തെ പ്ലാനറൊക്കെ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ആ ഒരു ഇയർലി ഗോൾസൊക്കെ നോക്കുകയാണ്, എത്രത്തോളം ആ ഒരു ഗോൾസിലേക്ക് അടുത്തടുത്ത് വരുന്നുണ്ട് എന്നൊക്കെ ചെറുതായിട്ടൊന്ന് അനലൈസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ബുക്ക് പരിചയപ്പെടുത്താം കേട്ടോ. ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത് അതൊരു വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ആ ഒരു കഴിവിനെ കുറിച്ചാണ് ഈ ഒരു ബുക്കിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ, നമ്മൾ ശരിക്കും ഒന്ന് ഇങ്ങനെ അത്ഭുതപ്പെട്ടു, നമ്മുടെ മനസ്സിന് ഇത്രയധികം കഴിവുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്കിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഒരിക്കലും റെസ്റ്റ് ചെയ്യാത്തൊരു സംഭവമാണ്. അപ്പോൾ നമ്മളിപ്പം
നമ്മളിപ്പം ഓരോരോ ആൾക്കാരെ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ചില ആൾക്കാർ ലൈഫിൽ ഭയങ്കര സക്സസ് ആയിരിക്കും, പക്ഷേ ചില ആൾക്കാർ സക്സസ് ആയിരിക്കില്ല. ചില ആൾക്കാർ ചിലപ്പോൾ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടാവും, മറ്റു ചിലരാണെങ്കിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. അങ്ങനെ കുറേ ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റില്ലേ. അതൊക്കെ നമ്മൾ എന്താ പറയുക, ഈ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു കളിയാണ് കേട്ടോ. നമ്മൾ എന്താണോ നമ്മൾ ഇങ്ങനെ ഇമാജിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നത്, അതൊക്കെ ആയിരിക്കും നമ്മുടെ ലൈഫിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ബുക്കിൻ്റെ ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഇന്ന് എന്താ പറയുക, വീക്കിലി ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പോയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ പാറുവിന് വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പാറുവിനെയും കൂട്ടി പോയില്ല. അപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും എന്താ പറയുക, വെജിറ്റബിൾസ് ആണെങ്കിലൊക്കെ നമ്മൾ വീക്കിലി വൺസ് അല്ലെങ്കിൽ 2 ആഴ്ചത്തേക്ക് ഒരു തവണയൊക്കെ പോയിട്ട് ലുലു പോയിട്ടാണ് കേട്ടോ ഇങ്ങനെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ലിസ്റ്റ് ഓൾറെഡി നമ്മൾ കഴിയുന്നതിനനുസരിച്ച് അവിടെ ഫ്രിഡ്ജിൽ അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് അതൊന്ന് ഫോട്ടോ എടുക്കുക, പോവുക, വാങ്ങുക, വരിക, അത്രയേ ഉള്ളൂ. ഈസിയാണ്. നമ്മൾ ഓരോന്ന് എന്താണ് തീർന്നത് അതൊന്നും നോക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. അപ്പം എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. ആ ഒരു പൊട്ടറ്റോ ഒക്കെ നമ്മൾ പാറുവിന് കഞ്ഞിയിലൊക്കെ ഇതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാറു കഴിക്കുന്ന ആകെ കൂടിയുള്ളൊരു സാധനമാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഓറഞ്ച് കുറേ വാങ്ങിക്കും. പിന്നെ ഇത് ചെസ്നട്ടാണ് കേട്ടോ. ഇത് എന്താണ് ഇതുവരെ കാണാത്തവർക്ക് വേണ്ടി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അതെന്താണെന്നുള്ളത്. പിന്നെ ആപ്പിളാണെങ്കിലും ഏട്ടന് ഓഫീസിലേക്ക് കൊണ്ടുപോകാനായിട്ട് വാങ്ങിക്കും. ഓറഞ്ച് നമ്മൾ ജ്യൂസ് ആക്കാൻ പറ്റുന്നതും മറ്റേ കഴിക്കാൻ പറ്റുന്നതൊക്കെ സെപ്പറേറ്റ് വാങ്ങിക്കും കേട്ടോ. അപ്പം ക്ലീനിങ് സൊല്യൂഷൻ ആണെങ്കിലും പിന്നെ ഉപ്പേരിക്കുള്ളതാണെങ്കിലും സാലഡ് ഉണ്ടാക്കാനുള്ളതാണെങ്കിലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, ഉപ്പേരിക്കുള്ളതൊക്കെ ഒരാഴ്ചത്തേക്കൊക്കെ ഒരുമിച്ച് വാങ്ങിക്കാറാണ് ചെയ്യാറുള്ളത്. പിന്നെ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ക്ലീനിങ്ങിൻ്റെ ആണെങ്കിലും ഫ്ലോർ ക്ലീനർ ആണെങ്കിലും ഹാർപ്പിക് ആണെങ്കിലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി എടുത്ത് വെക്കണം. അപ്പോൾ അതിന് മുമ്പ് പാറുവിന് ജസ്റ്റ് മുട്ടയൊന്നും ഇങ്ങനെ എന്താ പറയുക ചിക്കി കൊടുക്കില്ലേ, അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് അതിൽ തന്നെയാണ് ഉണ്ടാക്കി എടുക്കാറുള്ളത്. അധികം ചൂടാക്കേണ്ട ആവശ്യമില്ല മുട്ട. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് അധികം ചൂടായി പോയി. അപ്പോൾ അധികം അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കഴിഞ്ഞ ഉടനെ സ്റ്റൗ ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അധികം വെന്ത് പോവില്ല. അപ്പോൾ ഇനി ഏതായാലും എല്ലാം എടുത്തു വെക്കാനുണ്ട്, ഷോപ്പിങ്ങിന് പോയി വന്നതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു മാസത്തിൽ ഒരു തവണയാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഫെബ്രുവരി മാസം ക്ലീൻ ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് ആകെ മൊത്തം ഒരു അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എല്ലാം എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ ഓരോ സ്ലാബും എല്ലാം എടുത്ത് വെച്ചിട്ട് ഗ്ലാസും ഒക്കെ എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് അകത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളത്തിൽ വിനേഗറും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യാറുള്ളത്. പിന്നെ ആ ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷേ എന്താ പറയുക, എനിക്ക് അങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു ഡിഷ് വാഷറിൻ്റെ ആണെങ്കിലൊക്കെ ആ ഒരു സ്മെല്ല് ഫ്രിഡ്ജിനകത്ത് തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന പോലെ, പിന്നെ ആ ഒരു ഫുഡിലേക്ക് ആ ഒരു സ്മെല്ല് വരുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ഡിഷ് വാഷിംഗ് ലിക്വിഡൊന്നും ഇടാറില്ല. ജസ്റ്റ് നമ്മുടെ വിനേഗർ ഒഴിച്ചിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞാൻ പിന്നെ ഫ്രിഡ്ജിലേക്കാണെങ്കിലും കുറച്ച് ഓർഗനൈസറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മുമ്പേ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിലേക്കാണ് ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാറുള്ളത്. ഇങ്ങനെ ഓർഗനൈസർ വാങ്ങിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ് കേട്ടോ. ചെറിയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓർഗനൈസർ ഉണ്ടെങ്കിൽ എല്ലാം കൃത്യമായിട്ട് എടുത്തു വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഫ്രൂട്ട്സാണ് ഞാൻ മെയിനായിട്ട് ഈ 2 വെക്കാറുള്ളത്, ഈ ഒരു 2 ഓർഗനൈസറിൽ വെക്കാറുള്ളത്. അതാകുമ്പോൾ നന്നായിട്ട് അവിടെ ഫിറ്റായിട്ട് ഇരുന്നോളും. ആ ഒരു ഫ്രൂട്ട്സൊക്കെ അല്ലെങ്കിൽ എനിക്ക് സ്ഥലം ഉണ്ടാവാറില്ല ശരിക്കും പറഞ്ഞാൽ ഫ്രിഡ്ജിലെല്ലാം വെക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഓർഗനൈസർ ഉണ്ടായതുകൊണ്ട് എല്ലാം കൃത്യമായിട്ട് വെക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ പുതിനയിലാണെങ്കിലും മല്ലിയില ഒക്കെ ആണെങ്കിലും ഇതുപോലൊരു ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് ഒരു ബോക്സിൽ അടച്ച് വെക്കാറാണ് ചെയ്യാറുള്ളത്. പിന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അത്രയൊന്നും ലാസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോഴാണ് കുറച്ചധികം ലാസ്റ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഫ്രീസറിലാണെങ്കിലും എപ്പോഴും തേങ്ങ ഉണ്ടാവും. പിന്നെ ആ ഒരു എന്താ പറയുക, മീനുണ്ടാവും. ആ ഒരു പൊറോട്ട അങ്ങനെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ച് വെക്കുക. എപ്പോഴെങ്കിലൊക്കെ രാത്രിയിൽ കുക്ക് ചെയ്യാനൊക്കെ മടിയാണെങ്കിൽ അതുണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എപ്പോഴും ഒരു ഐസ്ക്രീം ഉണ്ടാവും. പിന്നെ ചീസ്, ബട്ടർ, പനീർ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ അപ്പോഴേക്കും ഞാൻ ഫ്രീസറും ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോഴേക്കും കുറേ വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിലാണ് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങിയത്. പിന്നെ പകൽ പാറും കുറേ ഉറങ്ങിയതുകൊണ്ട് തന്നെ ഉറങ്ങാനായിട്ട് ഇത്തിരി ലേറ്റാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഫ്രിഡ്ജ് ക്ലീനിങ് അങ്ങ് കഴിയട്ടെ
അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പം ഈ ഒരു ചെസ്റ്റ്നട്ട് എന്ന് പറയുന്നത് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു നെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ കട്ട് ചെയ്യാന്ന് വെച്ചാൽ കട്ട് ചെയ്യാനായിട്ട് ഇത്തിരി പാടാണ്, അവരുടെ തൊലി ഭയങ്കര ഹാർഡാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞ് ഇത് റോസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ പുഴുങ്ങിയിട്ടൊക്കെയാണ് എന്താ അതിൻ്റെ ആ ഒരു ഷെല്ല്, അതിൻ്റെ ആ ഒരു തോട് കളയാറുള്ളത്. അപ്പം ചിലപ്പോഴൊക്കെ ഇങ്ങനെ കൈനെ കൊണ്ട് അല്ലെങ്കിൽ കത്തിനെ കൊണ്ടൊക്കെ കളയുമ്പോൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ചെസ്റ്റ്നട്ട്, നമ്മുടെ ചക്കക്കുരയൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഏകദേശം ഒരു ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിഷ്ടമാണ് ഇതിങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം ഏട്ടൻ പുറത്ത് പോയ സമയത്ത് തന്നെ KFC വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഏതായാലും വേറെ ഡിന്നർ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഓൾറെഡി വീക്കെൻഡൊക്കെ ആണല്ലോ, ഇന്ന് ഏട്ടനാണെങ്കിൽ ഓഫീസിലൊന്നും പോയിട്ടില്ല. അപ്പോൾ ഏതായാലും KFC വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതാണ് ഇന്നത്തെ ഡിന്നർ അതാണ്. അപ്പം വേറെ എന്താണ്, ഒരു ട്രൈപോഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രൈപോഡ് എൻ്റെ കയ്യിലുള്ള ചെറുതായിരുന്നു. അപ്പം വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് ലെങ്ത് ഉള്ള ട്രൈപോഡാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് ക്യാമറയ്ക്ക് അതിൽ തന്നെ എടുത്തു വെക്കാമല്ലോ. അപ്പം ഈ ഒരു ട്രൈപോഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് കുറച്ച് ലെങ്ത് ആയിട്ടുള്ള ട്രൈപോഡ് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ കഴിയുമ്പോഴേക്കന്നെ അടുക്കള ആകെ മൊത്തം കൊളായിട്ടുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വയ്ക്കുക, പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്യുക, പിന്നെ അതിൽ നിന്നാണെങ്കിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുമ്പോഴേക്കന്നെ അടുക്കളയിൽ മൊത്തം വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. സ്ലാബിലാണെങ്കിലും താഴെയാണെങ്കിലൊക്കെ. പിന്നെ എൻ്റെ കൂടെ തന്നെയായിരുന്നു പാറുക്കുട്ടി ഉണ്ടായിരുന്നു ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പം കുട്ടികളുണ്ടെങ്കിൽ അറിയാലോ, അവർ ഓരോന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കും. പാറു കറിവേപ്പില എടുത്ത് കളിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്ലോറിൽ മൊത്തം കറിവേപ്പിലയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച ഏതായാലും ഇനി മോരൊന്ന് ഒരൊഴിച്ച് വെക്കാമെന്നുള്ളത്. മോര് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മോരായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല കുറച്ച് ചെറിയ പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് ഒരൊഴിച്ച് വെച്ച് ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ട്. ഞാൻ നേരത്തെ കഴുകി വെച്ചതാണ്. പിന്നെ ഇന്ന് ഡിന്നറൊന്നും കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകി വെച്ച് കിച്ചണൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പണി അങ്ങ് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാണ്. എനിക്കാണെങ്കിലും രാത്രി ആണെങ്കിലും കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് എനിക്ക് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാനായിട്ട് പറ്റുക. അതുകൊണ്ട് തന്നെ മാക്സിമം എത്ര എക്സോസ്റ്റഡ് ആണെങ്കിൽ പോലും കിച്ചണൊക്കെ രാത്രി ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പം ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴേക്കും എന്താ ഫ്ലോറിൻ്റെ ഒക്കെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. കുട്ടികളുണ്ടാവും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പണി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം കുറച്ചിങ്ങനെ ഉണങ്ങിയിട്ടുണ്ടായിരുന്ന കറിവേപ്പിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാറും അതും എടുത്തിട്ട് അങ്ങ് കളിക്കായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പിന്നെ അത് ക്ലീൻ ചെയ്തു. ഏട്ടനാണെങ്കിൽ ഷോപ്പിങ്ങിന് പോയേക്കായിരുന്നല്ലോ. അപ്പം ആ ഒരു സമയത്ത് എല്ലാം അങ്ങ് ക്ലീൻ ചെയ്തു. എന്തായാലും കുറേ ദിവസമായി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഈ ഒരു മാസത്തെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും അങ്ങ് കഴിഞ്ഞു. അതും ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ അങ്ങനെ ക്ലീൻ ചെയ്യാതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫുഡ് എടുത്ത് വെക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു കുറ്റബോധമാണ്, ക്ലീൻ ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഇപ്പോൾ രാത്രിയിലാണെങ്കിലും സ്റ്റൗ ആണെങ്കിലും ഗ്യാസ് ആണെങ്കിലും മിക്സി ആണെങ്കിലും ഒക്കെ എടുത്ത് അതിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് തുടച്ച് വെക്കും കേട്ടോ. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ പാറ്റശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളായിരുന്നു ഇന്നത്തെ ഒരു ചെറിയ ദിവസം. ഇപ്പോഴത്തെ സമയം നോക്കുക 12:45, 1:30 എങ്ങാനും ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും ലേറ്റായി കിടക്കാനായിട്ട്. അപ്പം ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ.